ഇരുപത് ദിർഹംസിന് ഒരു ദിവസം ഫുള്ളായി സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു പൊളി സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്, ഉമ്മൽ ക്വൈനിലെ മാംഗ്രോവ് ബീച്ച്. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ കാണുന്ന ഓഫ് റോഡിലൂടെ ഒരു 10 മിനിറ്റോളം യാത്ര ചെയ്യാനുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഇതുപോലെ ഒരു ചെക്ക് പോസ്റ്റ് കാണാം. ഇവിടെ പെർ കാറിന് 20 ദിർഹംസ് മാത്രമാണ് എൻട്രി ഫീ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് വാങ്ങി കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. പോണ വഴിക്കൊക്കെ ഇതുപോലത്തെ അടിപൊളി വിഷ്വൽസ് കാണാൻ പറ്റും. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെയൊക്കെ എൻട്രി ഫീ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇവരിത് മോഡിഫൈ ചെയ്തിട്ട് ആളുകൾക്ക് വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷനാക്കി മാറ്റിയിട്ടുണ്ട്. ഈ കാണുന്നത് വാഷ്റൂം ഏരിയയാണ്. ഇതിൻ്റെ ഡിസൈനൊക്കെ വെറൈറ്റി ആയി ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ വരുന്നത് പാർക്കിംഗ് ഏരിയയിലേക്കാണ്. പാർക്ക് ചെയ്യാനൊക്കെ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഓപ്പൺ ബീച്ച്, അവിടെ കയാക്കിങ് അതുപോലത്തെ ആക്ടിവിറ്റീസൊക്കെ ഉള്ളത്. റൈറ്റ് സൈഡിലായിട്ടാണ് ഇവർ ക്യാമ്പിങ്, ബാർബിക്യൂ ഇതൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടേക്ക് വരുമ്പോൾ ഇതൊരു നോർമലി ബീച്ചാണെന്നാണ് കരുതിയത്. പക്ഷേ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേകത ഉള്ള പോലെ തോന്നി. അത്രയ്ക്ക് ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരുന്നത്. നമ്മൾക്കിവിടെ ഇരുന്നുകൊണ്ട് റിലാക്സ് ചെയ്യാനുള്ള ഏരിയകളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റെസ്റ്റോറൻറ്റ്സും അതുപോലെ ചെറിയ ഷോപ്പുകളൊക്കെ ഇവിടെ അവൈലബിളാണ്. ഇത് ശരിക്കും ബീച്ചല്ല, ഇത് കായലാണ്. ഇവരിതൊരു ബീച്ചിൻ്റെ ഒരു ആംബിയൻസിൽ ഇവർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ വന്നവർക്കത് കറക്റ്റ് അറിയാൻ പറ്റും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത, നമ്മളീ കാണുന്ന ബീച്ചിലൂടെ നടന്ന് അപ്പുറത്തൊക്കെ ആ മാംഗ്രൂവ്സ് ഏരിയയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. എന്തായാലും നമ്മളിപ്പോൾ ഈ കണ്ട പോലത്തെ പൊളി വ്യൂസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. കയാക്കിംഗ് പോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഇവിടെ ഉണ്ട്. അതിനൊക്കെ അതിൻ്റേതായ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. നമ്മളിവിടേക്ക് വരുമ്പോൾ കൊടുത്ത എൻട്രി ഫീൽ ഇതൊന്നും പെടില്ല. അത് പെർ കാറിന് 20 ദിർഹംസ് ഇവിടേക്ക് വിസിറ്റ് ചെയ്യാൻ മാത്രമുള്ളതാണ്. ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസിനും സെപ്പറേറ്റ് ടിക്കറ്റുകൾ ഇവിടെ ഉണ്ട്. നമ്മൾക്കിവിടെ വന്നുകൊണ്ട് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പൊളി ബീച്ച് തന്നെയാണ് ഇതെന്ന് പറയാം. ഇതുപോലെ ഒരു ബ്രിഡ്ജൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബീച്ചിൻ്റെ മുകളിലൂടെ നടന്നുകൊണ്ട് ഒന്നുകൂടെ അടുത്ത് നിന്നുകൊണ്ട് ഈ കണ്ടൽകാടും അതുപോലെ ഈ ബീച്ചിൻ്റെ വ്യൂവും ഒക്കെ ഒരു ഓവർവ്യൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നു കൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റും. നമ്മൾ ബീച്ചിൻ്റെ സെൻറ്ററിലൊക്കെ പോയിട്ട് ഇരിക്കുന്ന ഒരു ഫീലിംഗ് ഇല്ല, അതൊക്കെ നമുക്ക് ഇവിടെ ആസ്വദിക്കാൻ കഴിയും. എന്തായാലും പൊളി വൈബ് തന്നെയാണ്. നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ ഏകദേശം ഒരു സൺസെറ്റിൻ്റെ ടൈമോടുകൂടി നമ്മളിവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് വരുന്നവർക്ക് ഓവർ നൈറ്റ് ക്യാമ്പിങ്ങൊക്കെ ഇവിടെ അലൗഡാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാനും ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കാരണം ഇവിടുത്തെ ഒരു നൈറ്റ് ആംബിയൻസൊക്കെ അടിപൊളിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യാം.